ഷിബു തെക്കുംപുറം MLA നേതൃത്വത്തിൽ നടത്തുന്ന പൊളി ഓണം 2026 ഭാഗമായി ഭൂതത്താൻകെട്ടിൽ നടന്ന ജെൻസി റേസ് മഡ് റേസ് ഓഫ് റോഡ് പ്രേമികൾക്കും കാണികൾക്കും ആവേശമായി. V12 റേസ് സൊല്യൂഷൻസ് സംഘടിപ്പിച്ച മത്സരത്തിൽ വിവിധ വിഭാഗങ്ങളിലായി 100ഓളം വാഹനങ്ങൾ മാറ്റുരച്ചു. പൊളിയോണം 2026 ഭാഗമായി ഭൂതത്താൻകെട്ടിൽ സംഘടിപ്പിച്ച ജെൻസി റേസ് കാണികൾക്ക് ആവേശമായി. ഷിബു തെക്കുംപുറം MLA നേതൃത്വത്തിൽ നടത്തുന്ന ഓണാഘോഷ പരിപാടികളോട് അനുബന്ധിച്ചായിരുന്നു മത്സരം. V12 കിങ് ഓഫ് ഡേർട്ട്, V12 SUV ട്രെയിൽസ് എന്നീ വിഭാഗങ്ങളിലായാണ് മത്സരം നടന്നത്. ഡീസൽ മോഡിഫൈഡ്, പെട്രോൾ മോഡിഫൈഡ്, ഓപ്പൺ കാറ്റഗറി, എക്സ്പെർട്ട് ക്ലാസ്, ലേഡീസ് ഓപ്പൺ എന്നിവയായിരുന്നു കിങ് ഓഫ് ഡേർട്ട് വിഭാഗത്തിലെ മത്സരങ്ങൾ. SUV ട്രെയിൽസ് വിഭാഗത്തിൽ ജിംനി സ്റ്റോക്ക്, ജിംനി മോഡിഫൈഡ്, താർ സ്റ്റോക്ക്, ഥാർ മോഡിഫൈഡ്, 2600 cc വരെയുള്ള വാഹനങ്ങൾ, 2600 cc മുകളിലുള്ള വാഹനങ്ങൾ, പജീറോ ഓപ്പൺ, V12 ഓപ്പൺ എന്നീ വിഭാഗങ്ങളിലും മത്സരങ്ങൾ നടന്നു. വനിതകൾക്കായി പ്രത്യേക വിഭാഗവും ഒരുക്കിയിരുന്നു. ചെളിയും കയറ്റിറക്കങ്ങളും ഉൾപ്പെടെയുള്ള ദുർഘട പാതകളിലൂടെ വാഹനങ്ങളുടെ കരുത്തും ഡ്രൈവിംഗ് മികവും പരീക്ഷിച്ച മത്സരം കാണികൾക്ക് ആവേശകരമായ കാഴ്ചയായി. വാഹനങ്ങളുടെ ചീറിപ്പാച്ചിലും ചെളിതെറിപ്പിച്ചുള്ള പായലും മത്സരവേദിയെ ആവേശഭരിതത്തിലാക്കി. അതോടൊപ്പം ഭൂതത്താൻകെട്ട് ടൂറിസവും പുനരാരംഭിച്ചിട്ടുണ്ട്. ഭൂതത്താൻകെട്ട് ഡാം നിറയെ ലൈറ്റ് സെറ്റിംഗിൽ ദീപാലങ്കൃതമായി. ലൈറ്റ് സെറ്റിംഗ് ഉദ്ഘാടനവും MLA നിർവഹിച്ചു. മനോഹരമായ ദീപാലങ്കാരമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. പ്രിയപ്പെട്ട എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ജോർജിയുടെ നേതൃത്വത്തിൽ പ്രിയപ്പെട്ട AEമാരും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെല്ലാം അതിന് നേതൃത്വം കൊടുക്കുകയുണ്ടായി. അവരെല്ലാം പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. വളരെ മനോഹരമായ നിലയിലാണ് ഈ ക്രമീകരണങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതെന്ന് ഉദ്യോഗസ്ഥന്മാർ അറിയിച്ചിട്ടുണ്ട്. അടുത്ത ഞായറാഴ്ച വരെ വലിയ ആവേശമായി ഭൂതത്താൻകെട്ട് മാറും. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്കും അതോടൊപ്പം തന്നെ സഞ്ചാരികൾക്കും ഒക്കെ എല്ലാ തരത്തിലും മനം കവരുന്ന നിലയിലുള്ള ക്രമീകരണങ്ങൾ, ലൈറ്റിംഗ് ഉൾപ്പെടെ നടത്തുമ്പോൾ നമ്മുടെ ഓണം കുറേ കൂടി ആവേശത്തോടു കൂടി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. വർണ്ണ വെളിച്ചമൊരുക്കി വാച്ച് ടവർ കൂടി പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ന്യൂസ് ഡെസ്ക്, മീഡിയ 60 ന്യൂസ്, കോതമംഗലം.